Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Rama Rama Hare Krishna Krishna Rama Hare Rama Hare Hare Krishna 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 Hare Rama Rama Hare Krishna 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 Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare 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 Krishna Mataji. Thank you Mataji. Pranam. Hare Krishna. Hare Krishna. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഒന്നാമത്തെ സ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രൻ ഉപേക്ഷിക്കുന്നു എന്നുള്ള അധ്യായത്തിലെ 7 ശ്ലോകം 48 ശ്ലോകങ്ങൾ എടുത്തു അല്ലെ. 48 ശ്ലോകങ്ങൾ എടുത്തു. ഇനി 49-ാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് എടുക്കാനുള്ളത് അല്ലെ. അങ്ങനെയല്ലേ? ഇന്നലത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് 47-ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു ദുർബലന്മാര് ആരാണ്? കരുത്തന്റെ ഉപജീവനമാകുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ദുർബലന്മാര്, ശക്തന്മാര്, അതിശക്തന്മാര്, അതിൽ മനുഷ്യരേത് ദുർബലനാന്ന് പറഞ്ഞു അല്ലെ. ഈ ദുർബലന്മാരെന്ത് എന്താവും? കരുത്തന്മാരുടെ ഉപജീവനമായിട്ട് മാറും എന്നുള്ളതാണ് ഭഗവാന്റെ നിയമം. അങ്ങനെയാണെന്ന് പറഞ്ഞു. പരമപുരുഷന്റെ നിയമമാണത്. പിന്നെ വന്നിട്ട് എന്താ പറഞ്ഞത്? മനുഷ്യർക്ക് വേറൊരു നിയമം കൂടി വരുന്നുണ്ട്. എന്ത്? സദ്ബുദ്ധിയുടെ നിയമം കൂടി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ദുർബലന്മാര് കരുത്തന്മാർക്ക് ഉപജീവനമായിക്കൊണ്ടിരിക്കും. പക്ഷെ മനുഷ്യർക്ക് അതിൽ വേറൊരു നിയമം കൂടി വരുന്നുണ്ട്. സദ്ബുദ്ധിയുടെ നിയമങ്ങൾ അനുസരിക്കണം. മനുഷ്യർക്ക് വരുന്നുണ്ട്. അത് അനുശാസിക്കാനായിട്ട് മനുഷ്യര് ബാധ്യസ്ഥരാണെന്നും കൂടി പറഞ്ഞു. കാരണം എന്തുകൊണ്ടാണ്? മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിന്. അപ്പൊ അതുകൊണ്ട് മനുഷ്യരെന്ത് ചെയ്യണം? ഈ സദ്ബുദ്ധിയുടെ നിയമം കൂടി മനുഷ്യര് പാലിക്കണം. നമ്മൾ പക്ഷെ മറ്റേത് മാത്രമേ കേൾക്കാറുള്ളൂ. ദുർബലർ കരുത്തന്മാർക്ക് ഭക്ഷണം എന്ന് പറഞ്ഞിട്ടില്ല, ഉപജീവനാകുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. രണ്ടാമത് നമ്മള് സൗകര്യപൂർവ്വം നടക്കും നമ്മൾ അല്ലെ. അപ്പൊ സദ്ബുദ്ധിയുടെ ഒരു നിയമം ആർക്ക് വരുന്നുണ്ട്? മനുഷ്യർക്ക് വരുന്നുണ്ട്. പിന്നെ പറഞ്ഞെന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം. ആ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് നമ്മൾ എന്തുകൂടി ചെയ്യണം എന്ന് പറഞ്ഞു?
നമ്മൾ ഭഗവാന് ഭഗവാന് സമർപ്പണം ചെയ്യണം. ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. എല്ലാതും എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. പഴങ്ങള്, പച്ചക്കറികൾ, ഇലകള്, ധാന്യങ്ങള് എല്ലാതും നമ്മൾ എല്ലാതും സമർപ്പിച്ചിട്ട് കഴിക്കുക. നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോഴും ഭഗവാൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, മാംസഭോജനം പരിചയിച്ചവര് അതും എടുത്തു പറയുന്നുണ്ട് അല്ലെ. മാംസഭോജനം പരിചയിച്ചവർ എന്താണ്, അവരും ചെയ്യണം. പക്ഷെ എന്താണ്, അവർക്ക് ഭഗവാന് ചെയ്യാനുള്ള ആ യോഗ്യത ഇല്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ സമർപ്പിച്ചിട്ട് കഴിക്കണം. അവരത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല ഭഗവാൻ. എന്തിനാ നിർത്താതെ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനെല്ലാം കൂടി നമ്മൾ കണ്ടു. കാരണം എന്താണ്, ആ ധാർമ്മിക നിയമാധിഷ്ഠിത തത്വങ്ങള് അത് അവരെ പതുക്കെ നിയന്ത്രിച്ച് കൊണ്ടുവരും എന്നുള്ളത് മനസ്സിലാക്കാം നമുക്ക്. അതിനു വേണ്ടിയിട്ടാണ് അവർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അതാണ് നമ്മൾ 47-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി 48-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മുടെ ഈ സുഖദുഃഖങ്ങൾക്ക് കാരണം എന്താണ്? മാതാജി ഒരു ഡൗട്ട്, മാതാജി ഒരു ശക്തിന്റെ ഡൗട്ട്. മറ്റേ ഇതുണ്ടല്ലോ, മത്സ്യമാംസാദികൾ കഴിക്കുന്നത്, അത് ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയുമ്പോ അത് എന്താ ഉദ്ദേശിക്കുന്നത്? ഗുരുക്കന്മാര്, ഗുരു ആചാര്യന്മാര്, ഗുരുക്കന്മാര്, ഗുരുക്കന്മാരുണ്ടല്ലോ നമ്മളെ, അവർക്ക് ഗുരു എന്ന് പറയുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഗുരുവിന്റെ ഫോട്ടോയുടെ മുന്നിൽ ഇപ്പൊ നമുക്ക് സമർപ്പിക്കാം. അതാ പറയുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞതാണ്, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങൾ അതനുഭവിക്കുന്നതിന്റെ കാരണം എന്താണ്, നമ്മള് ഭഗവാന്റെ അംശമാണ്, നമ്മളും ഗുണത്തില് ഭഗവാന് തുല്യരാണെന്നുള്ള നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ് അത് നമ്മള് എന്ത് ചെയ്യേണ്ടി വരുന്നത്, നമ്മളത് അനുഭവിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ആ ജീവാത്മാക്കളുടെ ഈ പതിതാവസ്ഥയെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 2 തരത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട് അല്ലെ. ഒന്ന് എങ്ങനെയാണ് പറയുന്നത്, ജീവാത്മാക്കളെ ഭഗവാൻ അന്തരംഗസ്ഥനായിട്ടുള്ള പരമാത്മാവായിട്ട് പരമാത്മാവായിട്ട് ഇരുന്നു കൊണ്ട് ഭഗവാൻ തിരുത്തുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തത് എങ്ങനെയാ പറഞ്ഞത്, ബാഹ്യമായിട്ട് എങ്ങനെ ചെയ്യുന്നത്, നമ്മൾ അറിയുന്നില്ല. നമ്മളുള്ളിൽ പരമാത്മാവായിട്ട് ഇരുന്ന് തിരുത്തും നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ പ്രവർത്തിക്കുന്നു, പക്ഷെ ഭഗവാന്റെ അടുത്ത് നമ്മൾ പ്രവർത്തിക്കുന്നു മാത്രം. രണ്ടാമത്തത് ബാഹ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ആത്മീയ ആചാര്യനായിട്ടും പിന്നെ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ ആചാര്യനായിക്കൊണ്ടും നമുക്ക് എന്ത് തരുന്നുണ്ട്, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ 2 തരത്തിൽ നമുക്ക് ഒരു പോയിന്റ് പറഞ്ഞ, ഒരാൾ നിശ്ചയം ഭഗവാനെ ആശ്രയിച്ചിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ അത് കാരണം കൊണ്ട് ഈ 2 രീതിയിലും അത് നമ്മൾ ആഗ്രഹിക്കുന്നവർക്കൊന്ന് നമ്മുടെ ഉള്ളിൽ പരമാത്മാവിനായിക്കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു, ആഗ്രഹിക്കുന്നവർക്ക് ആത്മീയ ആചാര്യനായിട്ടും വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലൂടെയും നമുക്ക് ബാഹ്യമായിട്ട് തിരുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ ആത്മീയാചാര്യൻ എങ്ങനെയുള്ള വ്യക്തി ആയിരിക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. ഒരു ആചാര്യൻ, നമ്മൾ ഈ പറഞ്ഞ തിരുത്താനായിട്ട് യോഗ്യതയുള്ള ഒരു ആചാര്യൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം, പരമ്പരയിൽ കൂടെ വന്നൊരു വ്യക്തി ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എന്തുണ്ടാവാൻ പാടില്ല, ഈ പറഞ്ഞ പോലെ ആത്മീയമായ സ്വകീയ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന വ്യക്തിയൊന്നും ആവരുത് ആചാര്യൻ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ആജ്ഞയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. സത്യം നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയിൽ അല്ലെ, സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കണം ഒരു ആചാര്യൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അറിവുള്ള ആളായിരിക്കണം. സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, അതായത് ഗുണങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഉപജീവന മാർഗം നടത്താം. ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ ഉപജീവന മാർഗമാക്കിയിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. പക്ഷെ അവരുടെ ലക്ഷ്യം എന്തല്ല, മറ്റുള്ളവർക്ക് ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്താണ്, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വകീയ നേട്ടത്തിന് വേണ്ടിയിട്ട്, നമ്മള് എന്താണ് പറയാ, നമുക്ക് നമ്മുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അതൊരു ഉപജീവനമായിട്ട് മാർഗം സ്വീകരിച്ചവരായിരിക്കരുത് ഒരു ആചാര്യൻ. അങ്ങനെ ഉള്ളവരിൽ നിന്ന് നമ്മളത് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം വഴിതെറ്റില്ല. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്, ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. അതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ മാറിപ്പോകുന്നുള്ളതാണ്. അല്ലാതെ അത് തെറ്റെന്നല്ല പറഞ്ഞ, പക്ഷെ എന്താണ് നമ്മുടെ ലക്ഷ്യം. ഹരേ കൃഷ്ണ. അപ്പൊ അത്രയാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോ നമുക്ക് മനസ്സിലാക്കുന്ന ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവരിൽ നിന്ന് നമ്മൾ ശ്രമിച്ചു കഴിയുമ്പോൾ, കാരണം അവരുടെ അവബോധം കൂടി നമുക്ക് വരാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളുടെ അവബോധം എത്ര, ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നത്
ഒരാളെ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ള വഴിയിലേക്ക് കടത്താന്നാണെങ്കിൽ അത് ആരിലൂടെ കേൾക്കണം? ഒരു ഭക്തനിൽ നിന്ന് കേൾക്കണം. ആ വ്യക്തി ഭക്തൻ ആഗ്രഹിക്കുക എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയിക്കാന്നായിരിക്കും. പക്ഷെ ഭൗതിക ആഗ്രഹങ്ങളുള്ള ഒരു വ്യക്തിയുടെ അവബോധം എന്തായിരിക്കും? എപ്പോഴും ഭൗതികമായ സുഖങ്ങളായിരിക്കും. അപ്പൊ ആ ഒരു അവബോധമാണ് നമ്മൾ എങ്ങോട്ട് പകർന്നു കൊടുക്കുന്നത്? മറ്റൊരു വ്യക്തിക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പൊ അവരുടെ ലക്ഷ്യം മാറിപ്പോകാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ നമുക്ക് ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഹരേ കൃഷ്ണ. അപ്പൊ 49ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. നാരദ മഹർഷി പറയുന്നതല്ലേ യുധിഷ്ഠിരനോട് ശ്രദ്ധാപൂർവം എല്ലാം ചെയ്തു കൊടുക്കണം, ഭഗവാൻ എല്ലാം ശ്രദ്ധാപൂർവം ചെയ്യണം. അതെ. ഹരേ കൃഷ്ണ. ശ്ലോകം 49. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം മധ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോവ തീർണോ അസ്യാം അഭാവായ സുരക്ഷിതാം. സ്വയമധ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോവതീർണോസ്യം അഭാവായ സുരക്ഷിതാം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഭഗവതേ വാസുദേവായ. മഹാരാജ ഭഗവാൻ ഭൂതഭാവന ഹരേ കൃഷ്ണ. ആ പരമപുരുഷ ഭഗവാൻ, അയം ശ്രീകൃഷ്ണ ഭഗവാൻ ആദ്യ വർത്തമാന കാലത്ത് മഹാരാജ അല്ലയോ രാജാവേ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഭൂതഭാവന സ്രഷ്ടാവ് അഥവാ സൃഷ്ടിതമായ സർവ്വതിന്റെയും പിതാവ്, കാലരൂപ സർവസംഹാരിയായ കാലത്തിന്റെ പ്രച്ഛന്ന രൂപത്തിൽ അവതരിച്ചു. അസ്യാം ലോകത്തിലേക്ക് അഭാവായ സംഹരിക്കാനായി സുരദിഷാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായവരെ വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ആ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ ലോകത്തിൽ നിന്നും അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യുവാൻ സർവ്വതും വിഴുങ്ങുന്ന കാലത്തിന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ഇവിടെ നാരദ മഹർഷി പറയാണ് അല്ലെ, എന്താ പറയുന്നത്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിൽ നിന്നും അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് സർവ്വതം വിഴുങ്ങുന്ന കാലത്തിന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ് ഭഗവാൻ. ഇപ്പോ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അസൂയാലുക്കൾ എന്നും അനുസരണയുള്ളവരെന്നും രണ്ട് വിഭാഗം മനുഷ്യരുണ്ട്. അപ്പം മനുഷ്യരില് രണ്ട് വിഭാഗം, ഒന്ന് അസൂയാലുക്കളായവര്, ഒന്ന് അനുസരണയുള്ളവര്. പരമപുരുഷനായ ഭഗവാൻ ഏകനും സകല ജീവാത്മാക്കളുടെയും പിതാവുമാകയാൽ അസൂയാലുക്കളായ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ പുത്രന്മാരാകുന്നു. എന്നാൽ അവർ അസുരന്മാരെന്നറിയപ്പെടുന്നു. പരമപിതാവിന്റെ ആജ്ഞാനുവർത്തികളായ ജീവാത്മാക്കളാകട്ടെ ദേവന്മാരെന്നറിയപ്പെടുന്നു. കാരണം അവർ ഭൗതിക ജീവിത സങ്കല്പത്താൽ കളങ്കിതരല്ല. ഭഗവാന്റെ അസ്തിത്വത്തെ പോലും നിരാകരിക്കുന്ന വിധത്തിൽ ഭഗവാനോട് അസൂയുള്ളവരാണ് അസുരന്മാർ. ഇവിടെ എന്താ പറയണത്? അസൂയാലുക്കൾ എന്നും അനുസരണയുള്ളവരെന്നും പറഞ്ഞ രണ്ട് വിഭാഗത്തിലാണ് മനുഷ്യരുള്ളത്. അപ്പൊ ഭഗവാൻ ആരാണ്? ഭഗവാൻ ഏകനാണ്. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏകനാണ്. ഭഗവാനിൽ നിന്നാണ് സർവ്വ പ്രപഞ്ചങ്ങളും, എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനിൽ നിന്നാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും പിതാവാണ് ഭഗവാൻ. അപ്പൊ ഈ അസൂയാലുക്കളായിട്ടുള്ളവരും അനുസരണയുള്ള ജീവാത്മാക്കൾ രണ്ടും ആരുടെ പുത്രന്മാരാണ്? ഭഗവാന്റെ പുത്രന്മാരാണ്. അപ്പൊ ഈ അസൂയാലുക്കളായവര് അസുരന്മാരെന്നറിയപ്പെടുന്നു. ഭഗവാന്റെ ആജ്ഞ അനുസരണയുള്ളവര് ആരാണ്? ദേവന്മാരെന്നറിയപ്പെടുന്നു. കാരണം അവർ ഭൗതിക ജീവിതത്തിന്റെ സങ്കല്പത്താൽ കളങ്കിതരല്ലാത്തവരാണ് ആര്? ദേവന്മാര്. ഭഗവാന്റെ അസ്തിത്വത്തെ പോലും നിരാകരിക്കുന്ന വിധത്തിൽ ഭഗവാനോട് അസൂയുള്ളവരാണ് ആര്? അസുരന്മാര്. അവർ ഭഗവാനോട് മാത്രമല്ല മറ്റെല്ലാ ജീവാത്മാക്കളോടും അസൂയുള്ളവരാണ്. അപ്പൊ ഈ പറഞ്ഞൊരു ഭഗവാനോട് മാത്രമുള്ളതല്ല, എല്ലാ ജീവാത്മാക്കളോടും അവർക്ക് എങ്ങനെയാണ്? അസൂയ തന്നെയാണ്.
ലോകത്തിൽ അസുരന്മാരുടെ പ്രാബല്യത്തെ ഇടയ്ക്കിടെ ഭഗവാൻ ശരിപ്പെടുത്തുന്നു. അദ്ദേഹം ലോകത്തു നിന്നും അസുരന്മാരെ ഉന്മൂലനം ചെയ്ത് പാണ്ഡവരെ പോലുള്ള ദേവന്മാരുടെ ഭരണം നടപ്പിൽ വരുത്തുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ അസുരന്മാരുടെ പ്രാബല്യത്തെ ഇടയ്ക്കിടെ ഭഗവാൻ ശരിപ്പെടുത്തേണ്ടതായിട്ട് വരും. അപ്പൊ ഈ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് പാണ്ഡവരെ പോലുള്ള ദേവന്മാരുടെ ഭരണം ഭഗവാൻ നടപ്പിൽ വരുത്തും. ഭഗവാനെ കാലം എന്ന പ്രച്ഛന്ന രൂപിയായി അഭിദാനം ചെയ്തിരിക്കുന്നത് സാർത്ഥകമാണ്. അദ്ദേഹം ഒട്ടും തന്നെ ആപൽക്കാരിയല്ല, മറിച്ച് അതീന്ദ്രിയനായ സച്ചിദാനന്ദ സ്വരൂപനാണ് അദ്ദേഹം. ഭക്തർക്ക് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വരൂപം വെളിപ്പെടുത്തപ്പെടുന്നു. ഭക്തർക്ക് അദ്ദേഹത്തിന്റെ കാരണഭൂത സ്വരൂപമായ കാലരൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷമാകുന്നു. ഭഗവാന്റെ ഈ കാരണഭൂതമായ സ്വരൂപം അസുരന്മാർക്കൊട്ടും ഹൃദ്യമായതല്ല. ആകയാൽ ഭഗവാനാൽ തങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുന്നില്ലെന്ന് സുരക്ഷിതത്വ ബോധം തോന്നാനായി അവർ ഭഗവാനെ രൂപരഹിതനായി കരുതുന്നു. അപ്പോൾ ലോകത്തില് അസുരന്മാരുടെ പ്രാബല്യത്തെ ഇടയ്ക്കിടെ ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അസുരന്മാരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് പാണ്ഡവരെ പോലുള്ള ദേവന്മാരുടെ ഭരണം ഭഗവാൻ നടപ്പിൽ വരുത്തും. അപ്പൊ ഭഗവാൻ ഇവിടെ കാലം എന്ന പ്രച്ഛന്ന രൂപിയായിട്ട് അഭിദാനം ചെയ്തിരിക്കുന്നത് സാർത്ഥകമാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? കാലരൂപത്തിലാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഒട്ടും തന്നെ എങ്ങനെയല്ല, ആപൽക്കാരിയല്ല, മറിച്ച് ഭക്തന്മാർക്ക് എങ്ങനെയാണ് അദ്ദേഹം? സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനാണ് അദ്ദേഹം. പക്ഷെ അഭക്തന്മാർക്കാണെങ്കിലോ ഭഗവാന് സച്ചിദാനന്ദ സ്വരൂപത്തിലല്ല ഭഗവാൻ വെളിപ്പെടുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? കാലരൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷനാകുന്നത്. ഭഗവാന്റെ ഈ കാരണഭൂതമായ സ്വരൂപം അസുരന്മാർക്കൊട്ടും ഹൃദ്യമായതല്ല. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചിന്തിക്കുന്നു? ഭഗവാന് രൂപമില്ല, ഭഗവാൻ രൂപരഹിതനാണെന്ന് അവർ കരുതുന്നു. കാരണം ഭഗവാനാൽ തങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുകയില്ലെന്ന് ഒരു സുരക്ഷിതത്വ ബോധം അവർക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഈ അസുരന്മാർ എന്ത് വിചാരിക്കുന്നു? ഭഗവാൻ രൂപമില്ലാത്തവനാണെന്ന് അവര് കരുതുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 50. നിഷ്പാതിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷതേ താവാത്യൂമവേക്ഷത്വം ഭവേത് യാവാദിഹേശ്വരഃ. നിഷ്പാതിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷത്തെ താവാത്യൂമവേക്ഷത്വം ഭവേത് യാവാദിഹേശ്വരഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. നിഷ്പാദിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷതേ നിഷ്പാദിതം നിർവഹിച്ചു, ദേവകൃത്യം ദേവന്മാർക്ക് വേണ്ടി ചെയ്യേണ്ടതെല്ലാം, അവശേഷം അവശേഷിക്കുന്നു, പ്രതീക്ഷതെ പ്രതീക്ഷിച്ച്, ആ കാലം വരെ യൂയം നിങ്ങൾ എല്ലാ പാണ്ഡവരും അവേക്ഷത്വം നിരീക്ഷിച്ച് കാത്തിരിക്കുക, ഭവേത് ആകട്ടെ, യാവത് അത്രയും കാലം, ഇഹ ഈ ലോകത്തിൽ, ഈശ്വര പരമപുരുഷ ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ദേവന്മാരെ സഹായിക്കുന്നതിനായി ഭഗവാൻ അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങൾ നേരത്തെ തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്നവയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഭഗവാൻ ഈ ഭൂമിയിലുള്ള കാലത്തോളം നിങ്ങൾ പാണ്ഡവർ കാത്തിരിക്കുക. അപ്പൊ ദേവന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ കർത്തവ്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്തു. ഇനി അവശേഷിക്കുന്ന കാര്യങ്ങളിൽ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഈ ഭൂമിയിലുള്ള കാലത്തോളം പാണ്ഡവരോട് പറയാണ്, നിങ്ങള് കാത്തിരിക്കുക എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാനോട് മാത്രമല്ല ഭഗവത് ഭക്തന്മാരോടും ഈർഷ്യയുള്ള അസുരന്മാരാൽ ഭൗതിക ലോകത്തെ ഭരണനിർവാഹകരായ ദേവന്മാർ അത്യന്തം ശല്യപ്പെടുമ്പോൾ അവരെ സഹായിക്കാനായി ഭഗവാൻ ആത്മീയ ആകാശത്തിലെ അത്യുന്നതമായ തന്റെ ലോകത്തിൽ നിന്നും അവതരിക്കുന്നു. അപ്പൊ ഭഗവാനോട് മാത്രമല്ല അസുരന്മാർക്ക് അസൂയ, ആരോടുണ്ട്? ഭഗവാന്റെ ഭക്തന്മാരോടുണ്ട്. അപ്പൊ അങ്ങനെ സമയത്ത് ഭൗതിക ലോകത്തിലെ ഭരണനിർവാഹകരായ ദേവന്മാർ അത്യന്തം ശല്യപ്പെടുത്തുമ്പോൾ, ദേവന്മാര് ഈ അസുരന്മാരെ ശല്യപ്പെടുത്തുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു?
ദേവന്മാരെ സഹായിക്കാനായിട്ട് ഭഗവാന്റെ ആത്മീയ ആകാശത്തിലെ അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തു നിന്ന് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നു. മുകളിൽ പരാമർശിച്ചതുപോലെ ഭൗതിക ലോകത്തിലെ വിഭവങ്ങളെ അടക്കി ഭരിക്കാനും കാണുന്നവയുടെ എല്ലാം വ്യാജ യജമാനനായി തീരാനുമുള്ള ഉത്കടമായ ആഗ്രഹത്താൽ നയിക്കപ്പെടുകയാൽ ജീവാത്മാക്കൾ അവരുടെ സ്വന്തം തിരഞ്ഞെടുപ്പ് പ്രകാരം ഭൗതിക സംസർഗത്തിൽ ഭാഗവാക്കുകളായി തീരുന്നു. ഏവരും ഈശ്വരനെ അനുകരിച്ച് അപ്രകാരമായി തീരാൻ പരിശ്രമിക്കുന്നു. അത്തരം വ്യാജ ദൈവങ്ങൾക്കു മധ്യേ നിശ്ചിതമായ മാത്സര്യമുണ്ട്. അത്തരം ഈ പ്രതിയോഗികൾ പൊതുവെ അസുരന്മാർ എന്നറിയപ്പെടുന്നു. ലോകത്തിൽ അസുരന്മാരുടെ എണ്ണം ക്രമാതീതമാകുമ്പോൾ ഭഗവത് ഭക്തർക്ക് അത് നരകമായി അനുഭവിക്കുന്നു. അസുരന്മാരുടെ വളർച്ച കാരണം നൈസർഗികമായി ഭഗവാനോട് പൊതുവെ തൽപരരായ സാമാന്യ ജനങ്ങളും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരും ഉൾപ്പെടെയുള്ള പരിശുദ്ധ ഭഗവത് ഭക്തന്മാരും ആശ്വാസത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. തന്നിമിത്തം മാനവ സമൂഹത്തിലെ അഥവാ മൃഗസമൂഹത്തിലെ പോലും പതിതാവസ്ഥയെ മാറ്റി പുനഃസംവിധാനം ചെയ്യാനായി ഭഗവാൻ സ്വധാമത്തിൽ നിന്നും സ്വമേധയെ അവതരിക്കുകയോ അദ്ദേഹത്തിന്റെ ചില ഭക്തന്മാരെ നിയോഗിക്കുകയോ ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ, അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ നിന്നും ഭഗവാൻ അവതരിക്കും. മുകളിൽ പരാമർശിച്ചതുപോലെ ഭൗതിക ലോകത്തിലെ വിഭവങ്ങളെ അടക്കി ഭരിക്കാനും കാണുന്നവയുടെ എല്ലാം വ്യാജ യജമാനന്മാരായി യജമാനന്മാരായിട്ട് തീരാനുള്ള ആഗ്രഹം കൊണ്ടും ഈ ജീവാത്മാക്കൾ എന്താണ്, അവരുടെ സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രകാരം ഭൗതിക സംസർഗത്തിൽ ഭാഗവാക്കുകളായിട്ട് തീരും. അവര് ഈ ഭൗതിക ലോകത്തിന്റെ ഭാഗങ്ങളായിട്ട് തീരാണ്. അവര് എല്ലാവരും എന്താണ്, ഈശ്വരനെ അനുകരിച്ച് അപ്രകാരമായി തീരാൻ പരിശ്രമിക്കുന്നത്. അവരെങ്ങനെയാണ് ഭഗവാനെ പോലെ ആകാനായിട്ട് പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം വ്യാജ ദൈവങ്ങൾക്ക് മധ്യേ നിശ്ചിതമായ മാത്സര്യമുണ്ട്. അപ്പോ അവരാണ് ആരെന്നറിയപ്പെടുന്നത്? ഈ അസുരന്മാരെന്നറിയപ്പെടുന്നത്. കാരണം ഭഗവാനെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അവര് ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തിലാണ് എല്ലാതും ഉള്ളത്. പക്ഷെ അവരാണ് യജമാനന്മാരായിട്ട് തീരാനായിട്ട് അവര് ശ്രമിക്കുന്നവരാണ്. അവരാണ് അസുരന്മാരെന്ന് പറയുന്നത്. അപ്പൊ ലോകത്തില് അസുരന്മാരുടെ എണ്ണം ക്രമാതീതമാകുമ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്താവും? അത് നരകമായിട്ട് അവർക്ക് തോന്നും. അപ്പൊ അങ്ങനെ അസുരന്മാരുടെ വളർച്ച കാരണം നൈസർഗികമായി ഭഗവാനോട് പൊതുവെ തൽപരരായ സാമാന്യ ജനങ്ങള് ജന്മനാ തന്നെ ഭഗവാന്റെ ഭക്തന്മാരാകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും പിന്നെ അതുപോലെ തന്നെ ഉന്നത ലോകങ്ങളിലുള്ള ദേവന്മാരുൾപ്പെടെയുള്ളവരും അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാർക്ക് ആശ്വാസത്തിനായിട്ട് ഭഗവാനോട് അവർ പ്രാർത്ഥിക്കും. അതിന്റെ പ്രകാരം ഭഗവാൻ എന്ത് ചെയ്യാണ്? ഇവിടെ ഈ മാനവ സമൂഹത്തിലെ മൃഗസമൂഹത്തിലുള്ളവരെ പോലും പതിതാവസ്ഥയെ മാറ്റി പുനഃസംവിധാനം ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ ഭഗവാൻ സ്വധാമത്തിൽ നിന്നും ഒന്നുകിൽ സ്വയമേവ അവതരിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാന്റെ ചില ഭക്തന്മാരെ അതിനു വേണ്ടിയിട്ട് നിയോഗിക്കും. ഒന്നുകിൽ ഭഗവാൻ സ്വയം വരും, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ അതിനു വേണ്ടിയിട്ട് നിയോഗിക്കും. അത്തരം ശിഥിലീകരണം മാനവ സമൂഹത്തിൽ മാത്രമല്ല, മാനവ സമുദായത്തിലും മാത്രമല്ല, മൃഗസമൂഹങ്ങളിലും പക്ഷികളിലും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരുൾപ്പെടെയുള്ള സർവ്വ ജീവജാലങ്ങൾക്കിടയിൽ സംഭവിക്കുന്നു. അപ്പൊ അത് നമ്മളെ ഈ മനുഷ്യരുടെ ഇടയിൽ മാത്രമല്ല അത് നടക്കുന്നത്. അതായത് നമ്മുടെ ഭൂമിയിൽ മാത്രമല്ല, എല്ലായിടും നടക്കുന്ന പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലായിടും, ദേവന്മാരുടെ അടുത്തായാലും മൃഗങ്ങളുടെ ഇടയിലായാലും പക്ഷികളുടെ ഇടയിലും ഉന്നത ലോകങ്ങളിൽ എന്ന് പറയുന്നത് എല്ലായിടും എന്ത് സംഭവിക്കും? കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവരെ പോലുള്ള അസുരന്മാരെ ഉന്മൂലനം ചെയ്യാൻ കൃഷ്ണ ഭഗവാൻ സ്വയം അവതരിച്ചു. അപ്പൊ ഈ കംസനും ജരാസന്ധനും ശിശുപാലനും ഒക്കെ ഉള്ളപ്പോ അപ്പൊ അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട്, ആസുരികമായിട്ടുള്ള ഇവരെ ഉന്മൂലനം ചെയ്യാൻ ഭഗവാൻ സ്വയം അവതരിച്ചു. യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലത്ത് മിക്കവാറും ഈ എല്ലാവരെയും ഭഗവാൻ വധിച്ചു. ഇപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഇച്ഛാപ്രകാരം ഈ ലോകത്തിൽ ആവിർഭവിച്ച സ്വന്തം കുലമായ യദുവംശത്തിന്റെ ഉന്മൂലനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ അവതരിച്ചിട്ട് എന്താ ചെയ്തത്? യദുവംശത്തിന്റെ ഉന്മൂലനത്തിന് വേണ്ടിയിട്ടാണ് അവതരിച്ചത്. സ്വന്തം സനാതന ധാമത്തിലേക്ക് അദ്ദേഹം സ്വയം യാത്രയാകുന്നതിന് മുമ്പ് അവരെ മടക്കി അയക്കുവാൻ അദ്ദേഹം കാക്ഷിച്ചു. അപ്പൊ ഭഗവാന്റെ ലീലകളെല്ലാം അവസാനിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ യദുവംശ കുലത്തിലുള്ളവരെയും അവരെയും എന്ത് ചെയ്യണം? മടക്കി അയക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. വിതുരരെ പോലെ നാരദനും ഈ വംശത്തിന്റെ ആസന്നമായ ഉന്മൂലനത്തെ കുറിച്ച് ആരോട് പറഞ്ഞില്ല? യുധിഷ്ഠിര മഹാരാജാവിനോട് വെളിപ്പെടുത്തില്ല. എന്നാൽ രാജാവിനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കും ആ സംഭവം നടന്ന് ഭഗവാൻ പ്രയാണം ചെയ്യുന്നത് വരെ കാത്തിരിക്കാൻ പരോക്ഷമായ ഒരു സൂചന അദ്ദേഹം നൽകിയെന്ന് മാത്രം. അപ്പൊ രാജാവിനും പിന്നെ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കും എന്താ സാധിച്ചത്? ആ സംഭവം നടന്ന് ഭഗവാൻ പ്രയാണം ചെയ്യുന്നത് വരെ കാത്തിരിക്കാനായിട്ട് പരോക്ഷമായിട്ടൊരു സൂചന മാത്രം ഇവിടെ ആരും നൽകിയുള്ളൂ?
നാരദ മഹർഷി നൽകിയുള്ളൂ. അപ്പൊ വിതുരര് പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. യദുവംശത്തിന് നാശം സംഭവിച്ചതൊന്നും ഇവിടെ നാരദ മഹർഷിയും പറഞ്ഞില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 51. ശ്ലോകം 51. ധൃതരാഷ്ട്ര സഹ പ്രാത ഗാന്ധാര്യ ച സ്വഭാര്യ ദക്ഷിണേന ഹിമവത ഋഷീണാമാശ്രമം ഗതഃ. ധൃതരാഷ്ട്ര സഹ പ്രാത ഗാന്ധാര്യ ച സ്വഭാര്യ ദക്ഷിണേന ഹിമവത ഋഷീണാമാശ്രമം ഗതഃ. ചൊല്ലാം. ഓം നമോ ധൃതരാഷ്ട്ര സഹ സമേതം, ഭ്രാത അദ്ദേഹത്തിന്റെ ഭ്രാതാവ് വിതുരർ, ഗാന്ധാരിയും ച സ്വഭാര്യ അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യ, ദക്ഷിണേന ദക്ഷിണ ഭാഗത്തെ, ഹിമവത ഹിമാലയ പർവ്വതത്തിലെ, ഋഷിമാരുടെ ആശ്രമത്തിൽ ഗത അദ്ദേഹം പോയി. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അല്ലയോ രാജാവേ, അങ്ങയുടെ വലിയച്ഛൻ ധൃതരാഷ്ട്രം അദ്ദേഹത്തിന്റെ ഭ്രാതാവ് വിതുരരും പത്നി ഗാന്ധാരിയും ശ്രേഷ്ഠ മുനിമാരുടെ ആശ്രമങ്ങളുള്ള ഹിമാലയ സാനുക്കളുടെ ദക്ഷിണ ഭാഗത്തേക്ക് പോയിരിക്കുന്നു. അപ്പൊ നാരദ മഹർഷി പറയാണ്, എവിടേക്കാ പോയത് ഇവര് ഹിമാലയത്തിലേക്ക് പോയിരിക്കുകയാണ്. ശ്രേഷ്ഠ ഋഷിമാരുടെ ആശ്രമങ്ങളുള്ള ഹിമാലയ സാനുക്കളിലേക്ക് ദക്ഷിണ ഭാഗത്തേക്ക് പോയിരിക്കുന്നു. താങ്കളുടെ വലിയച്ഛനും അതുപോലെ തന്നെ വലിയച്ഛൻ ധൃതരാഷ്ട്രവും പിന്നെ അദ്ദേഹത്തിന്റെ ഭ്രാതാവായിട്ടുള്ള വിതുരരും പിന്നെ ഗാന്ധാരിയും കൂടിയിട്ട് എവിടേക്കാ പോയിരിക്കുന്ന ഹിമാലയ സാനുക്കളുടെ അവിടെ പ്രത്യേകത എന്താണ്? ശ്രേഷ്ഠരായ മുനിമാരുടെ ആശ്രമങ്ങളാണ് അവിടെ ഉള്ളത്. അവിടെ ദക്ഷിണ ഭാഗത്തേക്ക് പോയിരിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദുഃഖിച്ചിരിക്കുന്ന മഹാരാജാവ് യുധിഷ്ഠിരനെ സാന്ത്വനപ്പെടുത്തുവാനായി നാരദർ ആദ്യം ഉചിതമായ വീക്ഷണത്തിൽ സംസാരിച്ചു. പിന്നീട് മുൻകൂട്ടി കാണാനുള്ള തന്റെ ശക്തിയാൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ ധൃതരാഷ്ട്രയുടെ ഭാവി ഗതികളെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം ഇനി പറയും പ്രകാരം സംസാരിച്ചു. ആദ്യം തന്നെ യുധിഷ്ഠിരൻ ദുഃഖിച്ചിരിക്കുന്നത് കണ്ടപ്പോ അദ്ദേഹത്തെ സ്വാന്തനപ്പെടുത്താനായിട്ട് എന്താണ്, തത്വശാസ്ത്രാനുചിതമായിട്ടുള്ള രീതിയിലാണ് ആദ്യം സംസാരിച്ചത്. അതിനുശേഷം കാരണം ഇദ്ദേഹത്തിന് എന്താണ്, മുൻകൂട്ടി കാണാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ധൃതരാഷ്ട്രയുടെ ഭാവി പരിപാടികളെ കുറിച്ച്, ഭാവി ഗതികളെ കുറിച്ച് വിശദമായിട്ട് ഇനി സംസാരിക്കാൻ ആരംഭിക്കാണ്. അങ്ങനെ അദ്ദേഹം അതിനെ കുറിച്ച് പറയാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. ദത്തായി ഗുരുബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക. हरे कृष्ण माता जी.